അത് ഇട്ടുകൊണ്ടിരിക്കുന്നു. രാവിലെ നിർമ്മാല്യം തൊഴാൻ പോകുന്നോണ്ട് ഭാഗവത ക്ലാസ്സിലൊന്നും കേറാൻ പറ്റുന്നില്ല. എന്തിനു പോണാറുണ്ട്? നിർമ്മാല്യം തൊഴാൻ പോകുന്നുണ്ട്. മമതാജി, ഭാഗവതത്തിന്റെ ക്ലാസ് ഇതല്ലാണ്ട് വേറെ ടൈം ഉണ്ടാ? ഉച്ചക്ക് ഉണ്ടല്ലോ. ഉച്ചക്ക് എപ്പോഴാ? ഉച്ചക്ക് കേറിക്കോട്ടെ ഞാൻ. കേറിക്കോ. രാവിലെ നടക്കാൻ പോയിരുന്നതാണ് ഞങ്ങളെ. അപ്പൊ ഇപ്പൊ അത് പറ്റണില്ല. ഓണാക്കി വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് പോയിക്കോ. അപ്പൊ അവ നടക്കാൻ പോണവരും കൂടി കേട്ടോട്ടെ. അപ്പൊ ശരിക്കും നമ്മൾക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല നടക്കണേന്റെ ഇടക്ക്. എത്ര മണിക്ക് മാതാജി? ഉച്ചക്ക് എത്ര മണിക്ക്? ഉച്ചക്ക് 2:30 കേറിക്കോളാം ഞാൻ അങ്ങനെയാണെങ്കിൽ നാളെ തുടങ്ങി. 2:30 തുടങ്ങി എത്ര 3 മണി വരെയാണാ? ഒരു മിനിറ്റ്. 2:30 തൊട്ട് അരമണിക്കൂർ 3 മണി വരെ. അപ്പൊ ഞാൻ ഉച്ചക്ക് 2:30 കേറിക്കോളാട്ടാ മാതാജി നാളെ തുടങ്ങി. ലിങ്ക് ഒന്ന് എനിക്ക് ചോദിക്കണം, ഞാൻ ഇട്ടരാം ലിങ്ക് കേട്ടോ. ലിങ്ക് ഈ ലിങ്ക് തന്നെയല്ലേ ആയിരിക്കൂലേ? ഈ ലിങ്ക് അല്ല, വേറെ ലിങ്ക് ഉച്ചക്ക്. അപ്പൊ ഞാൻ മാതാജിക്ക് മെസ്സേജ് ഇടാം നാളെ. മെസ്സേജ് ഇട്ടാ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 10 വിഭൂതി യോഗം ആണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതില് ആദ്യത്തെ 11 ശ്ലോകം നമ്മൾ എടുത്തു. വിഭൂതി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി എന്താണ്, ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിൽ, അല്ലെ? അതിനാണ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ അതില് പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തുടങ്ങാൻ പോണുള്ളൂ. അതിനു മുന്നേ ഭഗവാൻ ചതുശ്ലോകി ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു നമുക്ക്, 4 ശ്ലോകങ്ങൾ, പ്രധാനപ്പെട്ട 4 ശ്ലോകങ്ങൾ ഭഗവത്ഗീതയുടെ തന്നെ അന്തസത്തയാണെന്ന് പറഞ്ഞു. അതിലെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഫസ്റ്റത്തിൽ നമ്മൾ എന്ത് പറഞ്ഞതില്? ആ ഭൗതികം ആധ്യാത്മികവുമായിട്ടുള്ള ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു എന്ന് കണ്ടു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനില് ഉൾക്കൊള്ളുന്നതാണ്. അവരെന്ത് ചെയ്യാണ്? പരസ്പരം സംസാരിക്കുന്ന ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് സംസാരിച്ച് പരസ്പരം ബോധദീപ്തരാകുന്നു എന്ന് കണ്ടു. ഇന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ പ്രേമഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് അതിനു വേണ്ട ബുദ്ധിവിശേഷം നൽകുന്നു എന്ന് പറഞ്ഞു. പിന്നത്തേലോ അങ്ങനെയുള്ളവരില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവർക്ക് എന്താണ്, ആ അന്ധകാരം മാറ്റി അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു എന്ന് കണ്ടു, അല്ലെ? ഇതാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്ന ശ്ലോകത്തില് 4 ശ്ലോകത്തിൽ പറയുന്നത്. ഇതുവരെ എല്ലാവർക്കും ക്ലിയർ ആയി ഉണ്ടായിരുന്നോ? ക്ലിയർ ആയി. ഇനി അടുത്ത ശ്ലോകം. അപ്പൊ ഇത്രയും കേട്ടപ്പോ അർജുനൻ എന്താ മനസ്സിലായത്? അർജുനൻ ഭഗവാനെ കുറിച്ച് പറയാണ്, അല്ലെ? അർജുനൻ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്പീഡ് കൂടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. അർജുന ഉവാച പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്ത്വാമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസ്ഥിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് ആരാണ്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ്. അങ്ങനെ ദേവർഷിയായ നാരദനും അസിതൻ, ദേവരൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും
പറയുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ഈ ശ്ലോകിയും കൂടി കേട്ടപ്പോ എന്താ അർജുനൻ പറയുന്നത്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും അങ്ങാണ്, പവിത്രമായതും നിരപേക്ഷ തത്വവും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. സനാതനനും ഭഗവാനാണ്, അഭൗതികനും ഭഗവാനാണ്, ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ ഋഷിമാരും എല്ലാം മുനി പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങ് എന്നോട് സ്വയം വ്യക്തമായിട്ടും എന്ത് പറയാണ്? ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അങ്ങ് ഇപ്പൊ എന്നോട് എല്ലാത്തിന്റെയും ഉറവിടം ഞാനാണെന്ന് പറയല്ലേ? ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ള എല്ലാ ലോകങ്ങളുടെയും ഉറവിടം ഞാനാണെന്ന് ഭഗവാൻ ഇപ്പൊ അർജുനനോട് വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് അർജുനൻ ഭഗവാൻ എങ്ങനെയാ വിശേഷിപ്പിക്കുന്നത്? പരം ബ്രഹ്മ, പരം ധാമ, പവിത്രം പരമം ഭവാൻ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. എന്താ പറയുന്നത്? അങ്ങ് പരബ്രഹ്മമാണ്, പരമമായ ധാമവും പവിത്രമായതുമാണ് ആര്? ഭഗവാൻ എന്നിവിടെ അർജുനൻ പറയാണ്. സർവമേധാധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവാൻ വ്യക്തിം വിദുർദേവാന ദേവാദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ എന്താ പറഞ്ഞ, നേരത്തെ ഭഗവാൻ പറയുന്നുണ്ടായിരുന്നല്ലേ, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിയാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായിട്ട് മനസ്സിലാക്കാണ്. എനിക്കെല്ലാതും അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമായിട്ടും കൃത്യമായിട്ടും മനസ്സിലാക്കി സ്വീകരിക്കാണ്. ദേവന്മാർക്കോ ദാനവന്മാർക്കോ ആർക്കും എന്ത് സാധിക്കില്ല? എന്റെ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും ആര് പറയാണ്? ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുത്തു. അത് അർജുനൻ പറയാണ്, ഞാനത് മനസ്സിലാക്കി, ഞാനത് സ്വീകരിക്കുകയാണെന്ന് അർജുനൻ പറയാണ്. അവിശ്വാസികൾക്കും ആസുരബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ ഇവിടെ വ്യക്തമാക്കണം. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. വിശ്വാസമില്ലാത്തവർക്കോ ആസുര ബുദ്ധിയുള്ളവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അർജുനന് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഭഗവാൻ പരമമായ സത്യമാണെന്നും പരിപൂർണനാണെന്നും ഭഗവാൻ മനസ്സിലാക്കാൻ സാധിച്ചത്, അർജുനന് മനസ്സിലാക്കാൻ സാധിച്ചത് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ട്, അതായത് ആ ബോധം ഉദിച്ചത് എങ്ങനെയാണ്? ഭഗവാൻ തന്നെ കാരണമാണല്ലോ അതിന്. അതുകൊണ്ടാണ് അർജുനൻ അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. സ്വയമേവാത്മനാത്മാനം വേദാ ത്വം പുരുഷോത്തമ ഭൂതഭാവാന ഭൂദേശ ദേവദേവാ ജഗത്പതേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത് ഹേ പുരുഷോത്തമ, അർജുനൻ വിളിക്കാണ് ഭഗവാൻ അല്ലെ, പുരുഷന്മാരിൽ ഉത്തമ. സർവഭൂതങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനവും ഭഗവാനാണ്, ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, എല്ലാത്തിന്റെയും സർവ ചരാചരങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനവും എല്ലാ ദേവന്മാരുടെയും ദേവനുമായ ഭഗവാനെ എന്താണ് പറഞ്ഞ? ജഗദീശ്വര, ജഗത്തിന്റെ ഈശ്വര, അങ്ങേക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തി കൊണ്ട് അങ്ങയെ അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തി കൊണ്ട് അങ്ങയെ അറിയാൻ കഴിയുള്ളൂ എന്ന് അർജുനൻ ഇവിടെ ഭഗവാനോട് പറയാണ്. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായതുകൊണ്ട് തന്നെ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ വേണം എങ്ങനെ എന്ത് ഗ്രഹിക്കാൻ? ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടും. നമുക്കറിയാം എങ്ങനെയാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇപ്പൊ കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തില് തെളിഞ്ഞു കാണാം. കാരണം ആ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ നമുക്കിനി എങ്ങനെ വേണം? അർജുനനെ പോലെ നമ്മളിപ്പോ പിന്തുടരുകയാണ് വേണ്ടത്. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മാ വിഭൂതയഃ യാഭിർവിഭൂതിഭിർലോക നിമാംസാം വ്യാപ്യ സൃഷ്ടസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. ഇനി അർജുനൻ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കിയപ്പോ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്ന എന്താണ്? ഈ ലോകത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. അപ്പൊ കാരണം ഭഗവാൻ ആണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലായി.
ഇനി എന്ത് വേണം? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് അർജുനൻ അല്ലെ. അപ്പൊ അർജുനൻ പറയുന്നത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വിവരിച്ചു തരണം എന്നാണ് പറയുന്നത്. എന്തിനാണത്? സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ആർക്കാണ്? അവ്യക്തിഗതവാദികൾക്ക് മനസ്സിലാക്കാനായിട്ട്, ഭഗവാന്റെ ആ സർവ്വവ്യാപ്തത്തെ കുറിച്ച്, വ്യാപ്തമായ ഭാവത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ട്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് എന്ത് ആവശ്യപ്പെടുന്നത്? വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടാണ് ഇവിടെ. കഥ വിദ്യാമഹം യോഗീം, എത്രാമത്തെ ശ്ലോകം? 17. കഥ വിദ്യാമഹം യോഗീം സാം സദാ ചിന്തയാൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരണം. എങ്ങനെയാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്നും എനിക്ക് പറഞ്ഞു തരണം എന്നിവിടെ. എങ്ങനെയാണ് ഞാൻ അങ്ങയെ ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് എനിക്ക് അങ്ങയെ അറിയേണ്ടത് എന്ന് എല്ലാം എനിക്ക് പറഞ്ഞു തരാനായിട്ട് ഭഗവാനോട് അർജുനൻ ആഗ്രഹം പറയാണ് അല്ലെ. നിരീശ്വരനും ആസുര സ്വഭാവികളുമായവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ സ്നേഹിക്കാത്ത ഒരു വ്യക്തിക്കോ ഒരിക്കലും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കാനും സാധിക്കില്ല. അപ്പൊ അതിനൊക്കെ നമുക്ക് എന്ത് വേണം? ഭഗവാനോട് സ്നേഹം തോന്നണമെങ്കിലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിലും ഒക്കെ ആരുടെ അനുഗ്രഹം വേണം? ഭഗവാന്റെ കാരുണ്യം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് സാധിക്കില്ല. അപ്പൊ ഇനി എന്താ പറയണത്? വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വീണ്ടും വിശദമായി വിവരിച്ചു തന്നാൽ. അപ്പൊ അങ്ങയെ കുറിച്ച് കേൾക്കും തോറും എനിക്ക് മതി വരുന്നില്ല, വീണ്ടും വീണ്ടും കേൾക്കണം എന്നാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ അമൃതത്തെ ആസ്വദിക്കാനായിട്ട് എനിക്ക് വീണ്ടും തോന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വിശദമായിട്ട് വിവരിച്ചു തരാനായിട്ട് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല മാതാജി, ഇല്ല മാതാജി. ഇല്ല മാതാജി, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മള് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. ഇത് വായിച്ചു പോകാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ കുറിച്ച് മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. അതില് പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം എന്താണ്? വിസ്തരിക്കുകയാണെങ്കിൽ അതിനെന്തില്ല, ഒരു അവസാനം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുന്നത് ഭഗവാനോട് പറഞ്ഞെടുക്കാണ്. കണ്ടെത്താണ്. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവത്തെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിനും നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവങ്ങൾ, അതാണ് വിഭൂതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിഭൂതികളെ കുറിച്ച് കാണാം. അഹമാത്മഗുണാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ പറയുന്നത് എന്താണ്? അർജുനനോട് പറയാണ്, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും തുടക്കവും മധ്യവും അവസാനവും ഞാൻ തന്നെയാകുന്നു. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ പറയുന്നത് എന്താണ്? ഞാൻ പരമാത്മാവാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവ് ഞാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും തുടക്കവും മധ്യവും അവസാനവും ഞാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അർജുനനോട്.
ഗുഡാകേശൻ, കൃഷ്ണ അർജുനനെ ഇങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്. ഗുഡാകേശൻ മഹത്വത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പെടുകയും ചെയ്യുന്നു. ഭഗവത് 3 ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ ആ ക്ഷീരോദകശായ വിഷ്ണു ആണ് ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ട് ഇരിക്കുന്നത്. ആ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്ന പരമാത്മാവ് ഞാൻ തന്നെയാണ്. എല്ലാറ്റിന്റെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു എന്ന് ഭഗവാനോട് പറയാണ്. ഇനി എന്താ പറയണത്? ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരാംശുവാൻ മരീചിർ മരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തിലെ വിഷ്ണു, 12 ആദിത്യന്മാരുണ്ട്. ആ 12 ആദിത്യന്മാരിൽ വിഷ്ണു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളില് ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ആരാണ്? ഭഗവാനാണ് എന്നിവിടെ പറയുന്നു. 50 വിധ മരുത്തുക്കളുണ്ട്. മരുത്ത് എന്ന് വെച്ചാൽ വായു, വായു കാറ്റ് എന്ന് പറയും. അതിന് 50 തരത്തിലുണ്ട്. അതിൽ മരീചി ഭഗവാന്റെ പ്രതിനിധിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. സൂര്യൻ, ജ്യോതിസില് സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയുന്നു. വേദാനാം സാമവേദാസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനച്ചാസ്മി ഭൂതാനാമസ്മി ചേതനാം. വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവും, അതായത് അവബോധം ഞാനാണ്. ഇപ്പൊ എന്താ പറയണത് ഇവിടെ? വേദങ്ങളില് സാമവേദം, 4 വേദങ്ങളില് സാമവേദം ഭഗവാനാണ്. ദേവന്മാരില് ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളില് മനസ്സ്, ജീവാത്മാക്കൾ, ജീവഗണങ്ങളില് ജീവചൈതന്യം, അതായത് ജീവഗണങ്ങളിലുള്ള ഒരു അവബോധം, അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. അവബോധം ഇല്ലാണ്ടാവുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ അവബോധം, പ്രജ്ഞ അത് പറയല്ലേ, നമുക്ക് അതില്ലാതാവുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മള് ശരീരം. ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉണ്ട് എന്റെ? കേൾക്കുന്നില്ലല്ലോ? കിട്ടുന്നുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി. എല്ലാവർക്കും കേൾക്കുന്നുണ്ട് മാതാജി. പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. ഇന്ന് പ്രശ്നമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ വേദങ്ങളില് സാമവേദം ഭഗവാനാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളില് മനസ്സ്, ജീവാത്മാക്കളില് ജീവഗണം, ജീവക്കളിലെ അവബോധം. ആ ഒരു അവബോധം ആരാണ്? ഭഗവാനാണ്. അവബോധം ഇല്ലാതാകുമ്പോഴാണ് നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ആ ബോധം പോകുമ്പോ, നമ്മൾ ആ ജീവൻ പോകുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ആത്മാവ് പോകുമ്പോ നമുക്ക് മരണം സംഭവിക്കും അല്ലെ. ആ ജീവചൈതന്യം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. രുദ്രാണാം ശങ്കരച്ചാസ്മി വിത്തേശോ യക്ഷ രക്ഷസാം വസൂനാം പാവഗച്ഛാസ്മി മേരു ശിഖിരണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. 11 രുദ്രന്മാര്. ആ രുദ്രന്മാരില് ശങ്കരൻ, ശിവൻ ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരൻ, വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ 11 രുദ്രന്മാരുണ്ട്. 11 രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ്? യക്ഷരാക്ഷസില് കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ്? മേരുപർവ്വതം ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളില് അഗ്നിയും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അപ്പൊ ഇതില് എന്താണ്? കുബേരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭണ്ഡാര സൂക്ഷിപ്പുകാരനാണ്. പിന്നെ തമോ ഗുണത്തിന്റെ അധിപനാണ് അല്ലെ ശിവൻ. ഇവരും ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. നമ്മൾ പറഞ്ഞത് ഞാനിത്. പിന്നെ അടുത്തത് എന്താ പറഞ്ഞ? പുരോധസാം ച മുഖ്യം മാം വിധി പാർത്ത ബൃഹസ്പതി സേനാനീനാമഹം സ്കന്ധ സരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. പുരോഹിതന്മാരില് പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ആരാണ്? സേനാധിപന്മാരിൽ കാർത്തികേയൻ, ജലാശയങ്ങളിൽ സമുദ്രം. ബൃഹസ്പതി എന്ന് പറയുന്നത് ആരാണ്? ഇന്ദ്രന്റെ ലോകത്തിലുള്ള ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. ഭഗവാന്റെ പ്രതിനിധിയാണ്. കാർത്തികേയൻ എന്ന് പറയുന്നത് ശിവന്റെയും പാർവതിയുടെയും മകൻ സ്കന്ദൻ എന്ന് പറയില്ലേ. ആ സ്കന്ദൻ, കാർത്തികേയൻ സേനാധിപനാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രവും ഭഗവാന്റെ പ്രതിനിധിയാണ്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സാവരാണാം ഹിമാലയഃ.
മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഇപ്പൊ മഹർഷിയിലെ ഭൃഗു മഹർഷി, പിന്നെ വന്നിട്ട് പിന്നെന്താണ് സ്പന്ദനങ്ങളിൽ, വാക്കുകളിൽ എന്താണ് ഓങ്കാരം ഭഗവാനാണ്, യജ്ഞങ്ങളിൽ തിരുനാമ ജപം ഭഗവാനാണ്, സ്ഥാവരങ്ങളിൽ എന്താണ് ഹിമാലയവും ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അത്യുന്നതമായിട്ടുള്ള ഹിമാലയം ഭഗവാന്റെ പ്രഭവാംശമാണ്. ഹിമാലയം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഋഗു മഹർഷി, പിന്നെ യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനം, മേരുപർവ്വതത്തെക്കാൾ വലുതായിട്ടുള്ള ഹിമാലയം, അതിന് ചലനമില്ല. ഇതെല്ലാം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗാസിദ്ധി നേടിയവരിൽ കപില മുനി. കേക്കണില്ല ഏട്ടാ മാതാജി? പോയി കേൾക്കണില്ല. കേക്കണില്ലേ മാതാജി? ഓർമ്മയില്ലേ? ആ വൃക്ഷം അശ്വത്ഥ ഭഗവാനാണ്. പിന്നെന്താണ് ദേവർഷിമാരില് നാരദ മഹർഷി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഗന്ധർവന്മാരിൽ ചിത്രരഥൻ ഭഗവാന്റെ പ്രതിനിധി. യോഗസിദ്ധി നേടിയവരിൽ കപില മഹർഷിയും ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഉച്ചൈ ശ്രവാസമശ്വാനം വിധി മാമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ചതരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈ സ്രവസ്, അതായത് അമൃതം നേടാൻ വേണ്ടിയിട്ട് കലക്കപ്പെട്ട ആ സമുദ്രത്തിൽ പിറന്ന കുതിര, ഉച്ചസ്രവസ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. മനുഷ്യരിൽ ഞാൻ രാജാവാണ്. പിന്നെന്താണ് ഉച്ചസ്രവസ്, സമുദ്രത്തിൽ നിന്ന് വരുന്ന കുതിര, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ മാത്രല്ല ആനകളിൽ ആരാണ്? ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതവും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. പരീക്ഷിത് രാജാവ്, യുധിഷ്ഠിരൻ, ശ്രീരാമനെ പോലുള്ള രാജാക്കന്മാരൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ്? ആയുധാനാമഹം വജ്രം തേനു നാമസ്മി കാമധു പ്രജനച്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസികി. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പിന്നെ പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. ഇവിടെ കാമദേവനും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും, പശുക്കളിലെ സുരഭി പശുവും, ആയുധങ്ങളിൽ വെച്ച് വജ്രവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അനന്തച്ചാസ്മി നാഗാനാം വരുണോ യാത സാമഹം പിതൃണാമൈര്യമാചാസ്മി യമാ സംയമതാമഹം. അനേക ഫണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഞാൻ തന്നെ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളില് ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? അനന്തനെ പ്രതിനിധീകരിക്കുന്നു. ജലജീവികളില് വരുണനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ പിതൃക്കളുടേതായിട്ടുള്ള ലോകത്തില് കൃഷ്ണന്റെ പ്രാതിനിധ്യം വഹിക്കുന്നത് ആരാണ്? ആര്യമാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ശിക്ഷകരില് മൃത്യുദേവനായിട്ടുള്ള യമദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അപ്പൊ ഇവരൊക്കെ ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നവരാണ് എല്ലാവരും തന്നെ. പിന്നെ പ്രഹ്ലാദച്ചാസ്മി ദൈത്യാനാം കലായതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ ദൈത്യന്മാരിൽ ഞാൻ ആരാണ്? ഭക്തപ്രഹ്ലാദൻ ഞാനാണ്. കീഴ്പ്പെടുത്തുന്നതിൽ കാലം ഞാനാണ്. വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഞാൻ തന്നെ. അപ്പൊ ദൈത്യന്മാരിൽ പ്രഹ്ലാദൻ, കീഴ്പ്പെടുത്തുന്നതിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാന്റെ പ്രതിനിധി, പക്ഷികളിൽ ഭഗവാൻ ആരാണ്? ഗരുഡൻ. അപ്പൊ ഭഗവാന്റെ വാഹനമാണ്, വിഷ്ണുവിന്റെ വാഹനമാണ് എന്ത്? ഗരുഡൻ. ആ ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ദൈത്യന്മാരില് ഭക്തപ്രഹ്ലാദൻ. ദൈത്യന്മാരെന്ന് പറഞ്ഞ ആരാണ്? അസുരന്മാരിൽ അല്ലെ? അസുരന്മാരില് എന്താണ് പറയണത്? ഭഗവാന്റെ പ്രതിനിധിയാണ് പ്രഹ്ലാദൻ. അതായത് തിഥിയും അതിഥിയുടെ മക്കളാണ്. തിഥിയും അതിഥിമാരാണ്, സഹോദരങ്ങളാണ്. അതില് അതിഥിയുടെ മക്കള് ആദിത്യന്മാര്, തിഥിയുടെ മക്കളാണ് ദൈത്യന്മാര്. ദൈത്യന്മാരില് ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു.
നമ്മൾ ഈ പറഞ്ഞത്. തിഥിയും തിഥിയും അതിഥി. പവതാമസ്മി രാമ ശസ്ത്രാഭൃതാമഹം ചഷാണാം മകരച്ചാസ്മി ശ്രോതസാമസ്മി ജാഹ്നവി. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്. ജലജന്തുക്കളിൽ വെച്ച് ഇതിലെന്താ നിങ്ങളെ ബുക്കിൽ എഴുതിയിരിക്കുന്നത് ഏതാണ്? മനുഷ്യർക്ക് ആപത്കരവും അത്രേ സ്രാവ്. ഇത് കൃഷ്ണന്റെ പ്രതിനിധി തന്നെ, അത്രേ മാത്രമേ ഉള്ളൂ. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവും അത്രേ. എഴുതിയിരിക്കുന്നത് ശുദ്ധീകരിക്കുന്നവരിൽ വായു ഞാനാണ്, ശ്രീരാമൻ ഞാനാണ്. ഓക്കെ അപ്പൊ മനസ്സിലായി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ് എന്ന് പറയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ ആരാണ്? കാറ്റാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ എങ്ങനെയാണ്? ഗംഗയാണ്. ഇതൊക്കെ എന്റെ പ്രതിനിധിയാണെന്ന് ഇവിടെ പറയാണ്. എങ്ങനെയാണ് ശിവന് ശുദ്ധീകരിക്കുന്ന ഇവിടെ ബുക്കിൽ എന്റെയിലുള്ള പുസ്തകത്തിൽ എഴുതിക്കുന്ന ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവുമാണ് സ്രാവ്. ഇതും കൃഷ്ണന്റെ പ്രതിനിധിയാണ്. സ്രാവിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. ഉള്ളൂ എന്റെയിലും മാതാജി, എന്റെ ബുക്കിലും അത്രേ ഉള്ളൂ. ഇനി അടുത്തത് എന്താ പറയുന്നത്? വിശ്രമസ്ഥാനം മുണ്ടോകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് മുണ്ടോകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കാരണം തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് വിചാരിക്കുന്നു. അടുത്തത് സർഗാണാമതിരന്തശ്ച മധ്യം ചൈവാഹം അർജുന അധ്യാത്മവിദ്യാനാം വാദാ പ്രവദതാമഹം. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യ അവസാനവും എല്ലാം ഞാൻ തന്നെയാണ്. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ശാസ്ത്രങ്ങളില് അധ്യാത്മശാസ്ത്രം എന്റെ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, ഇപ്പൊ വാദിക്കുന്നവരുടെ തർക്കശാസ്ത്രം വരും അല്ലെ, അതില് നിർണയ സത്യം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വസാമസ്തി കസ്യ ച അഹമേവാക്ഷയേ കാലോ ധാതാഹം വിശദോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അക്ഷരങ്ങളിൽ അകാരം ഞാനാണ്, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഞാനാണ്, അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിലെ ബ്രഹ്മാവും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധിക്കുന്നു. അപ്പം കേൾക്കാൻ പറ്റണില്ല മാതാജി. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അനവസാനമായ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവ്, ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഒറ്റ മുഖമുള്ള ബ്രഹ്മാവുണ്ട്, 10 മുഖമുള്ള ബ്രഹ്മാവുണ്ട്, പല മുഖങ്ങളുള്ള ബ്രഹ്മാവുണ്ട്. അതില് എന്താണ്? ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവാണ് ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയുന്നത്. മൃത്യു സർവഹരശ്ചാഹ മുദ്ഭാവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ചനാരീണാം സ്മൃതിർമേധാദൃതിക്ഷമാ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. സർവസംഹാരിയായ മരണം, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ സർവസംഹാരിയായ മരണം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിലെ യശസ്, പിന്നെന്താണ്? യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു.
ബൃഹൽ സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽ സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. പിന്നെന്താണ് സാമവേദ സൂക്തങ്ങളില് ബൃഹൽ സാമം, പിന്നെന്താ ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷം നവംബർ ഡിസംബർ മാസങ്ങള്, ഋതുക്കളിൽ വസന്തവും ഞാനാണ്. അപ്പൊ വേദങ്ങളില് സാമവേദാണെന്ന് ഭഗവാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവന്മാര് പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് എന്ത് ഈ സാമവേദം. ഈ സാമവേദത്തിൽ ഉൾപ്പെടുന്നതാണ് എന്ത് ബൃഹൽ സാമം. ആ ബൃഹൽ സാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഗായത്രി മന്ത്രം, ഗായത്രി മന്ത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. മാസങ്ങളില് നവംബർ ഡിസംബർ മാസം, മാർഗശീർഷ മാസം, ഋതുക്കളില് വസന്തകാലവും എന്താണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. ദ്യുക്തം ചലയതാമസ്മി തേജസി നാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്താവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. അപ്പൊ വഞ്ചകരുടെ ചൂതുകളില് വഞ്ചകരുടെ ചൂതുകളി ഭഗവാനാണ്. പിന്നെന്താണ് തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. ജയവും സത് ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ജയവും ഭഗവാനാണ്. പിന്നെന്താണ് നല്ല ഉദ്യമങ്ങൾ, സത്തുദ്യമങ്ങളും ശക്തന്മാരുടെ കരുത്തും എല്ലാതും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞപ്പോ വഞ്ചകന്മാര് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനേക്കാളും വലിയൊരു വഞ്ചകനും ഉണ്ടാവില്ല. അപ്പൊ എല്ലാതും ആരെ പ്രതിനിധീകരിക്കണം? അപ്പൊ നല്ലതായിട്ടുള്ളതും ചീത്തയായിട്ടുള്ള എല്ലാ വശവും ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമാപ്യഹം വ്യാസ കവീനാമുശനാ കവി. പിന്നെന്താണ് വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. വൃഷ്ണികുലത്തിൽ ഞാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഞാൻ അർജുനനാണ്. മുനികളിൽ ഞാൻ വ്യാസനാണ്. ചിന്തകരിൽ ഞാൻ ഉശനാ കവിയാണ്. ഉശനാ കവി എന്ന് വെച്ചാൽ ആരാണ്? ഉശനാ കവി ശുക്രാചാര്യരാണ്. ഉശനാ കവി അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യനും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇത് ലാസ്റ്റ് പറയാം. ദണ്ഡോ ദമയതാമസ്മി നിതീരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അപ്പോ ദുഷ്കൃതികളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ഉപയോഗിക്കുന്ന? ദണ്ഡനം അല്ലെ? ആ ദണ്ഡനം ഭഗവാന്റെ പ്രതിനിധിയാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗോപ്യങ്ങളിൽ മൗനം, ഗോപ്യങ്ങളിൽ എന്ന് പറഞ്ഞ ശ്രവണം, മനനം, ധ്യാനം, മൗനം, ഇതൊക്കെ വരുന്നതില് ആ മൗനം ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാശ യൽസ്യാന്മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങൾ ഒന്നിനും നിലനിൽപ്പില്ല. പിന്നെന്താ പറയണത്? എല്ലാ ഭൂതങ്ങളുടെയും ആദിമ ബീജം ഞാൻ തന്നെയാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല. ഭഗവാനാണ് എല്ലാത്തിന്റെയും ആദി ബീജം. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഒന്നിനും നിലനിൽക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് സർവശക്തൻ എന്ന് പറയുന്നത്. ആ ഭഗവാൻ ഇല്ലാതെ ഒരു ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തുത്തേശതോ പ്രോക്ത വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രം. അപ്പൊ ശത്രുക്കളെ ജയിക്കുന്നവൻ, എന്റെ വിഭൂതികൾക്ക് ഒരു അവസാനമില്ല. ഞാൻ പറഞ്ഞതാണെങ്കിലോ അനന്തമായ വിഭൂതികളുടെ ഒരു ചെറിയൊരു സൂചന മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്.
അപ്പൊ അതിന് എണ്ണിയാ തീരാത്തത്ര ഉണ്ടെന്ത് ഭഗവാന്റെ വിഭൂതികളും ശക്തികളും. അത്രയും ഭഗവാൻ ഇവിടെ പറയുന്നില്ല, ചെറിയൊരു സൂചന മാത്രം അർജുനന്റെ ആ ജിജ്ഞാസയെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലത് മാത്രമേ ഭഗവാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തായിട്ടുള്ളതും സുന്ദരമായിട്ടുള്ളതും തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിൽ നിന്ന് കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ലീവ് ചെയ്തോളൂ മാതാജി. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പൊ നമ്മള് ഭയങ്കര എന്താണ് നല്ല ഭംഗിയുള്ളത് അല്ലെങ്കിൽ പ്രത്യേക ആകർഷണമുള്ള എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാല് നമുക്ക് അതെന്ത് മനസ്സിലാക്കണം? അത് ഭഗവാന്റെ സൃഷ്ടിയാണ്. അത് ഭഗവാന്റെ സൃഷ്ടി എന്നല്ല, ഭഗവാന്റെ തേജസ്സുറ്റമായ ഏത് സൃഷ്ടി കണ്ടു കഴിഞ്ഞാലും ഭഗവാന്റെ കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മള് മനസ്സിലാക്കേണ്ടതാണ്. അത് നമ്മൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ കഴിഞ്ഞ ലെവൽ 1 എന്താണ് സൺഫ്ലവർ, മയില്, പിന്നെ കുയിലിന്റെ നാദം ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേനാഥവാർജുന വിഷ്ടാഭ്യാഹമിദം കൃത്സ്നം ഏകാംശേനേ സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. അപ്പൊ അർജുനനോട് ചോദിക്കാണ്, അർജുന ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എങ്ങനെ ചെയ്യുന്നത്? ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ്. അതിലൊരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെല്ലാം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും അറിഞ്ഞിട്ട് ഇനി എന്താ വേണ്ടത്? അപ്പൊ അർജുനന്റെ ആ ഒരു ആകാംക്ഷ, ആ ജിജ്ഞാസ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അർജുനനോട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ജസ്റ്റ് ഒരു സൂചന മാത്രമാണ് ഇപ്പൊ ഈ അധ്യായത്തില് കൊടുത്തിരിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ അധ്യായത്തിലൂടെ, വിഭൂതി യോഗത്തിലൂടെ. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യനെ പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്. അപ്പൊ ഭഗവാന്റെ വിഭൂതിയിൽ നിന്നാണ് സൂര്യന്റെ പ്രകാശം, നമ്മൾ പറഞ്ഞില്ലേ സൂര്യന്റെ ജ്യോതിസ് എന്താണ് ഭഗവാന്റെ തന്നെ ശക്തിയാണെന്ന് പറഞ്ഞു. ആ തേജസ് ലഭിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്, സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിന്ന് പോകുന്നതെന്നും ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रणमानंदे, हरि हरि बोल. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നോ? ഇന്നലെ നോക്കിയില്ല മാതാജി. ക്വസ്റ്റ്യൻ വന്നത് 10ാമത്തേന്റെ അല്ല, ഇതിന്റെ ഉള്ളു ഒന്നോട്ട്. 10ാമത്തെ അധ്യായത്തില് മാത്രമേ ഉള്ളൂ. 10ാം അധ്യായത്തിന്റെ അതേ ഉള്ളൂ. ശ്രീല പ്രഭുപാദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താണ്? ശ്രീല പ്രഭുപാദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ഫസ്റ്റ് നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ശ്രീല പ്രഭുപാദന്റെ പുസ്തകങ്ങളിലൂടെയാണ് നമുക്കിപ്പോ ഭഗവാനെ കുറിച്ചും ഈ പ്രപഞ്ചത്തെ കുറിച്ചും ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്രയും മനസ്സിലാക്കാൻ സാധിച്ചത്. ശ്രീല ഭഗവത്ഗീതയൊക്കെ പഠിച്ചപ്പോഴല്ലേ നമുക്ക് ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിലൂടെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ സംഭാവന പുസ്തകങ്ങളാണ്. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എപ്പോഴാണ്? ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിതങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നു. അല്ലെ, ഭഗവാനോടൊപ്പം ഇരുന്ന് ഭഗവത് ചരിതങ്ങളെ കുറിച്ച് കേൾക്കുമ്പോ നമ്മുടെ ഭക്തി സാധനയ്ക്ക് ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് അല്ലെ, ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ നമ്മുടെ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്. അപ്പോഴാണ് നമ്മളെ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. 4 കുമാരന്മാരാരൊക്കെയാണ്? സനകൻ, സനന്ദനൻ,
സനന്ദ സനൽകുമാരന്മാര്. സനക സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാരൻ. ബുദ്ധിയോഗം എന്താ അർത്ഥാക്കണത്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം. അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തികൾ. കൃഷ്ണാവബോധവും ബുദ്ധിയോഗവും ഒന്ന് തന്നെയാണ്. ബുദ്ധിയുള്ളവരെ കൃഷ്ണാവബോധത്തിൽ വരുള്ളൂ, അല്ലാത്തവർ വരില്ല. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ അല്ലെ നമുക്കറിയാം, അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥൻ. അപ്പൊ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാരെ എന്ത് ചെയ്യും? കൃഷ്ണാവബോധത്തിൽ വരും. അപ്പൊ നമ്മളെ ബുദ്ധിമാന്മാരാണെന്ന് പറയാം അല്ലെ. പിന്നെ വിഭൂതി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിഭൂതി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോകുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്നും കൂടി പറയാം. നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ അല്ലെ, നമുക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾ എന്ന് പറയുന്നത് വിഭൂതി എന്ന് പറയുന്നത്. ഭഗവാൻ എങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഭഗവാന്റെ സാധിക്കുന്ന രീതിയിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് കാണാൻ നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് പറയാം. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, ഭഗവാൻ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാം. അതിനാണ് വിഭൂതി എന്ന് പറയുന്നത്. അടുത്തത് ഭഗവാന്റെ വിഭൂതികൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് എടുത്തത് മുഴുവൻ എന്താണ്? ഭഗവാന്റെ വിഭൂതികളാണ്. നിങ്ങൾ വായിച്ചാൽ മതി. അതില് പ്രധാനപ്പെട്ടെന്ന് തോന്നുന്നത് കുറച്ച് നോട്ട് ചെയ്ത് വയ്ക്കാം. ആദിത്യന്മാരിൽ വിഷ്ണു, ജ്യോതിസുകളിൽ സൂര്യൻ, വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, രുദ്രന്മാരിൽ ശിവൻ, സേനാനായകരിൽ കാർത്തികേയൻ, അങ്ങനെ നിറയെ നീണ്ടു പോകുന്നുണ്ട് മാതാജി. അപ്പൊ അതില് സേനാധിപന്മാരില് സ്കന്ദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ്? മൃഗങ്ങളില് നമ്മള് സിംഹമാണെന്ന് പറഞ്ഞു അല്ലെ ഭഗവാൻ. അങ്ങനെ പ്രധാനപ്പെട്ട